കൂപ്പറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വേറൊന്നുമല്ല, നമ്മൾ ഗോകർണയുടെ ലാസ്റ്റ് ഡേ വീഡിയോ ആണ്. ഡേ 3 ആണ്. നമ്മൾ ഇന്ന് തിരിച്ച് ബാംഗ്ലൂരേക്ക് പോരും. അപ്പോൾ ഇതാണ് നമ്മൾ സ്റ്റേ ചെയ്ത റിസോർട്ടിൻ്റെ നിയർ ബൈ പ്ലേസ്. നിയർ ബൈ അല്ല, അവിടെ നമ്മൾ താമസിച്ച സ്ഥലത്ത് നമ്മൾ ഫുഡ് കഴിച്ചതും നമ്മൾ സ്റ്റേ ചെയ്തതും നമ്മൾ കുറേ കടലിരമ്പങ്ങളൊക്കെ കയറ്റി ഉറങ്ങിയതും ഒക്കെ ഈ ഒരു ആംബിയൻസിലാണ്. നല്ലൊരു ആംബിയൻസ് ആയിരുന്നു ഈ ഒരു റിസോർട്ടിന്. പിന്നെ സീഷോർ ആയതുകൊണ്ട് തന്നെ ഒബ്വിയസ്ലി നമ്മുടെ റൂമൊക്കെ കുറച്ച് മുകളിലായിരുന്നു. അപ്പം മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വരുന്ന ഒരു രീതിയിൽ ഇങ്ങനെ പല പടവുകൾ എന്നുള്ളൊരു രീതിയിലായിരുന്നു ഇതിൻ്റെ സെറ്റിങ്സും. അപ്പോൾ ഓരോ പടവിൻ്റെ അവിടെ ഇങ്ങനെ നമുക്ക് കിടക്കാനും ഇങ്ങനെ ബീച്ച് സൈഡിലൊക്കെ കാണുന്ന ആ ഒരു ടൈപ്പ് ഓഫ് ബെഡും അതുപോലെ തന്നെ ഇങ്ങനെ ചെയേഴ്സും നമുക്ക് ഫുഡ് കഴിക്കാനുള്ള ഡൈനിങ് ടേബിള് കാര്യങ്ങളൊക്കെയും നല്ലൊരു ആംബിയൻസ് ആണ് ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിയിരുന്നാൽ. നമ്മൾ റൂമിൽ നിന്ന് വെക്കേറ്റ് ചെയ്തു. ഇന്ന് വൈകുന്നേരമാണ് റിട്ടേൺ ട്രെയിന്. അപ്പം നമ്മൾ 11 മണിക്കാണ് ചെക്കൗട്ട് ടൈം. അതുകൊണ്ട് നമ്മൾ റൂം ചെക്കൗട്ട് ചെയ്തു. ഇനിയിപ്പോൾ ചുമ്മാ ഇവിടെയുള്ള ബീച്ചിൽ ഒന്നും കൂടി ഒന്ന് കറങ്ങും. എന്നിട്ടില്ല ഈവനിങ് വരെ നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ടൈം സ്പെൻഡ് ചെയ്യണമല്ലോ. റെയിൽവേ സ്റ്റേഷനിൽ പോയിരിക്കാന്ന് പറഞ്ഞാൽ ബോറാണ്. സോ ഞങ്ങൾ എന്തായാലും സ്കൂട്ടി എടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അതിലിങ്ങനെ ഞങ്ങൾ ചെറുതായിട്ട് എവിടെയെങ്കിലുമൊക്കെ പോകാൻ പറ്റുമെങ്കിൽ പോകും. കുറച്ച് ലഗേജൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, മുരുടേശ്വരത്ത് നിന്ന് കുറച്ച് എന്തൊക്കെയെങ്കിലും ഇച്ചിരി എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു ഷോപ്പ് ചെയ്തു. ഇനി ഷോപ്പിങ്ങിനുള്ള ഒരു ചെറിയ പ്ലേസൊക്കെ ഉണ്ട്, അതായത് ഗോകർണ സ്റ്റാൻഡിനടുത്ത് തന്നെ. അപ്പോൾ അവിടേക്ക് നമുക്ക് പോകാം. മുന്നേ പറഞ്ഞ പോലെ തന്നെ ഓം ബീച്ചിനടുത്തായിരുന്നു നമ്മുടെ സ്റ്റേ എന്ന് പറയുന്നത്. ഓം ബീച്ചിനടുത്ത് നിന്ന് നമുക്ക് ഉള്ളിലേക്ക് കുറച്ച് താഴേക്ക് നടന്ന് ബീച്ചിനടുത്ത് എത്തണമായിരുന്നു. അപ്പോൾ ഈ ഒരു ഭാഗത്തൂടെയാണ് നമ്മൾ നടന്നു പോയത്. എല്ലാ ദിവസവും ഈ ഒരു സ്റ്റെയർ കയറുക എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ ഒരു വല്ലാത്തൊരു ടിഡിയസ് ടാസ്ക് ആയിരുന്നു ഞങ്ങൾക്ക് 2 പേർക്കും. ഇതേ കണ്ടോ, ഇവിടെ എപ്പോഴും ഇങ്ങനെ കുറേ കാളകളൊക്കെ ഇങ്ങനെ ഉണ്ടാവും ഇങ്ങനെ. അപ്പോൾ ഗൈസ്, നമ്മൾ വിഭൂതി വാട്ടർഫോൾസിലേക്ക് പോകാനുള്ളൊരു പ്ലാൻ പെട്ടെന്നുണ്ടായതാണ്. നമുക്ക് ഈവനിങ് ഒരു 6:45 നമ്മുടെ റിട്ടേൺ ട്രെയിൻ. അപ്പം നമ്മൾ ബീച്ചിൽ തന്നെ ടൈം സ്പെൻഡ് ചെയ്യാന്ന് പറയുന്നത് അത്ര പോസിബിൾ അല്ല. അപ്പം നമ്മൾ ഗൂഗിൾ ചെയ്തപ്പോൾ വിഭൂതി വാട്ടർഫോൾസ് ഉണ്ടായിരുന്നു. ഓൾമോസ്റ്റ് ഒരു 45 കിലോമീറ്ററോളം ഉണ്ടായിരുന്നു നമ്മൾ സ്റ്റേ ചെയ്തെടുത്തുനിന്ന്. അപ്പം ഇത് നമ്മൾ വിഭൂതി വാട്ടർഫോൾസിലേക്ക് പോകുന്ന വഴിയാണ്. പോകുമ്പോൾ നമ്മൾ ഈ ഒരു ബ്രിഡ്ജിന് താഴെ കാണുന്ന അത് മേ ബി വിഭൂതി വാട്ടർഫോൾസ് എന്ന് വരുന്ന റിവറായിരിക്കും. മേ ബി അതിപ്പം അറിയാലോ, സമ്മർ ടൈം ആയതുകൊണ്ട് അത്യാവശ്യം കംപ്ലീറ്റ്ലി അത് ഡ്രൈ ആയി ആ റിവറൊക്കെ. അപ്പോൾ വാട്ടർഫോൾസിലേക്കുള്ള വഴി പൊതുവേ ഒരു ഫോറസ്റ്റ് ഏരിയയൊക്കെ ആയിട്ടാണ് നമുക്ക് മനസ്സിലായിടത്തോളം. അത്രത്തോളം നല്ല അത്യാവശ്യം നല്ല ഡിസ്റ്റൻസ് ഉണ്ട്. അതും സ്കൂട്ടറിൽ പോകുക എന്ന് പറയുന്നത് അത്ര ഈസിയുള്ളൊരു കാര്യമല്ല. പക്ഷേ നമുക്ക് ടിൽ ഈവനിങ് സമയമുള്ളതുകൊണ്ട് നമ്മൾ വിചാരിച്ചു പോയിട്ട് വരാമെന്ന്. പോണ വഴിയൊന്നും അത്ര അങ്ങോട്ട് ഒരുപാട് ഡെവലപ്ഡ് ആയിട്ടുള്ള ഏരിയയിലേക്കൊന്നുമല്ല, കാടൊക്കെ ഉള്ള നിറഞ്ഞൊരു സ്ഥലമാണ്. ഇതാണ് നമ്മളിപ്പോൾ ഓൾമോസ്റ്റ് അവിടെ എത്തിയിട്ടുണ്ട്. ഒരു 15 rupees പെർ ഹെഡ് ടിക്കറ്റ് അവിടെ എടുക്കണം. നമുക്ക് വണ്ടി അവിടെ തന്നെ പാർക്ക് ചെയ്യാം. ഇനി ഫുള്ളെന്ന് പറയുന്നത് ട്രക്കിംഗ് ആണ്. നമ്മൾ വിഭൂതി വാട്ടർഫോൾസിലെത്തി. പൊള്ളിയായിട്ട് കുറേ ട്രക്കിങ് ചെയ്യാനുണ്ട്. നിങ്ങളിപ്പോൾ കണ്ടു കാണുമല്ലോ, വിയർത്ത് കുളിച്ച് നമ്മൾ എക്സോസ്റ്റഡ് ആവും കയറി കഴിയുമ്പോൾ. ശരിക്കും ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോൾ നമുക്ക് മനസ്സിലായത് അണ്ടിൽ ഫെബ്രുവരി വരെയാണ് ഇവിടെ വിസിറ്റ് ചെയ്യാനുള്ള ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത്. ഇപ്പം സമ്മർ ആയതുകൊണ്ട് വെള്ളം ഉണ്ടാവുമെന്ന് പോലും നമുക്കൊരു ഐഡിയ ഇല്ലായിരുന്നു. പക്ഷേ നമ്മൾ സ്റ്റിൽ ഒരു റിസ്ക് എടുത്ത് തന്നെ വരികയാണ്. പക്ഷേ സ്റ്റിൽ ഈവൻ നമുക്ക് കാണാൻ പാകത്തിനൊരു വ്യൂ തന്നെ ഉണ്ടായിരുന്നു. ഈവൻ ദോ ചെറുതായിരുന്നെങ്കിലും
വെള്ളമൊക്കെ ഒരുപാട് കുറഞ്ഞെങ്കിലും നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. ഗൈസ് നമ്മളിവിടെ വന്നു. അത്യാവശ്യം നല്ല ക്രൗഡഡാണ് ഇവിടെ. നമ്മൾ ഇന്ന് തിരിച്ചു പോകുന്നതുകൊണ്ട് നമ്മൾ ഇറങ്ങിയൊന്നുമില്ല. നല്ല വൈബാണ്. ചെറിയൊരു വാട്ടർഫോൾസ് ആണ്. മേ ബി ഇപ്പോൾ സമ്മർ ആയതുകൊണ്ടായിരിക്കും ഇത്രയും ചെറുത്. കുറേ പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്. അവരൊക്കെ അടിച്ച് പൊളിക്കുകയാണ്. ഞാൻ കുറച്ചൊക്കെ ഇങ്ങനെ താഴോട്ടൊക്കെ ഇറങ്ങി. പക്ഷെ നല്ല വഴുക്കലാണ്. വലിയ റിസ്ക് ഒന്നുമില്ല. എല്ലാവരും തന്നെ ഇറങ്ങുന്നൊക്കെ ഉണ്ട്. എല്ലാവരും കുളിച്ചിട്ട് ഇങ്ങനെ പോവാണ്. എനിക്കും ചാടാൻ കണ്ടോ, ഈ വെള്ളം വരുന്ന കണ്ടോ? ഇത് നമ്മൾ മേളിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ്. നല്ല തണുപ്പാണ്. കണ്ടോ? നിങ്ങളാരെങ്കിലും വിഭൂതി വാട്ടർഫോൾസിലേക്ക് ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫസ്റ്റ് ഡേയോ സെക്കൻഡ് ഡേയോ തന്നെ ഇത് ഇൻക്ലൂഡ് ചെയ്യാം. എന്തായാലും വാട്ടർഫോൾസ് ആണോ, നിങ്ങൾക്ക് ഇറങ്ങാം, എൻജോയ് ചെയ്യാം. ഇപ്പം നമുക്ക് പറ്റിയെന്ന് പറഞ്ഞാൽ നമ്മൾ ലാസ്റ്റ് ഡേ ഓപ്റ്റ് ചെയ്തുകൊണ്ട് നമുക്ക് അങ്ങനെ ഇറങ്ങാനോ അങ്ങനെ കുളിക്കാനോ ആ ഒരു കൈൻഡ് ഓഫ് ഫണ്ണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. സോ അപ്പം നിങ്ങൾ വരുമ്പം ഈ ഒരു പ്ലേസൊക്കെ വിസിറ്റ് ചെയ്യാൻ നിങ്ങളുടെ ഏർലി ഡേയ്സിൽ തന്നെ നിങ്ങൾ ട്രൈ ചെയ്യണം. കംപ്ലീറ്റ്ലി ഒരു ഫോറസ്റ്റ് ഏരിയയാണ് ഇവിടെ നമ്മൾ കാണുന്നത്. പിന്നെ ഒരുപാട് ടൂറിസ്റ്റുകൾ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നാട്ടിൽ നിന്ന്, അതായത് കാസർഗോഡ്, കണ്ണൂർ അങ്ങനെയൊക്കെ ആ ഒരു പ്ലേസിൽ നിന്നൊക്കെ വരുന്ന കുറേ അധികം ടൂറിസ്റ്റ് ബസ്സുകളും അതുപോലെ തന്നെ കോളേജസിൽ നിന്നൊക്കെ വരുന്ന പിള്ളേർ, അങ്ങനത്തെ ഒക്കെ ഒരുപാട് ആളുകൾ ഈ സമയത്തുണ്ടായിരുന്നു. മേ ബി കോളേജൊക്കെ അടയ്ക്കുന്ന ഒരു ടൈമൊക്കെ ആയതുകൊണ്ട് അവർ എക്സ്കർഷനൊക്കെ പോകുമല്ലോ. അപ്പോൾ അങ്ങനെ കുറേ ആളുകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം സമ്മറൊക്കെ ആയതുകൊണ്ട് ഒരു ഗോകർണ ട്രിപ്പിന് പറ്റിയൊരു ടൈം അല്ല ശരിക്കും സമ്മർ എന്ന് പറഞ്ഞാൽ. ഒരുപാട് സീ ഒക്കെ ഉള്ളതുകൊണ്ട് ഒബ്വിയസ്ലി നല്ല ചൂടായിരിക്കും. പിന്നെ നമ്മുടെ നാട്ടിലുള്ള ആ ഒരു സെയിം കൈൻഡ് ഓഫ് ചൂടാണ്. പശ്ചിമഘട്ടത്തിൻ്റെ ഒരു ഭാഗമാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഏരിയയൊക്കെ. അതായത് നമ്മുടെ മൊത്തം ഇന്ത്യയുടെ ഒരു 48% ജലസ്രോതസ് എന്ന് പറയുന്നത് പശ്ചിമഘട്ടം തന്നെയാണ്. ഇവിടെ ഒരു കടക്കരി ഒരു ഫിഷ് താലി പറഞ്ഞു. ഫിഷ് താലിയിലെ ഐറ്റംസ് ഒക്കെ നിങ്ങളൊന്ന് നോക്കിട്ടോ. ഞണ്ടുണ്ട്, കക്കയുണ്ട്, പിന്നെ 2 അയല റവയിൽ പൊരിച്ചതുണ്ട്, പിന്നെ റൈസ് ഉണ്ട്, പിന്നെ മീൻചാറുണ്ട്, അച്ചാറുണ്ട്. ഇത്ര ഐറ്റംസ് ഉണ്ട്. 120 രൂപയുള്ളൂ. ഞങ്ങൾക്കിത് വെർത്തായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. എന്തായാലും നിങ്ങളാരെങ്കിലും വരുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ എന്തായാലും ഈ ഹോട്ടലിൻ്റെ നെയിം ഇവിടെ പിൻ ചെയ്തു. നല്ല യമ്മി ഫുഡായിരുന്നു കേട്ടോ. നമ്മൾ നല്ല വിശന്നാ വന്നത്. അതിന് തക്ക ഒരു കിടിലൻ ഫിഷ് താലി ആയിരുന്നു ഇത്. എന്തായാലും നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യണം ഗോകർണയിൽ നിന്ന് ഒരു ഫിഷ് താലി. ലഞ്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെറിയൊരു ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് ഗോകർണ മെയിൻ ബീച്ചിലാണ് എത്തിയത്. ഇവിടെയാണ് മഹാബലേശ്വര ടെമ്പിൾ ഉള്ളത്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ പൂജ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു ബീച്ചായതുകൊണ്ട് പ്രത്യേകിച്ച് ടൂറിസ്റ്റുകൾക്കോ അല്ലെങ്കിൽ മറ്റുള്ള പ്രത്യേകിച്ച് ആക്ടിവിറ്റീസോ ഒന്നും തന്നെ ഇവിടെ ചെയ്യുന്നില്ല. അതുകൊണ്ട് ഇവിടെ ഒരു ഡേ സ്പെൻഡ് ചെയ്യാനൊക്കെ അത്ര പാടാണ്. പിന്നെ ഷോപ്പ് ചെയ്യാനുള്ള കുറേ ടാറ്റു ഐറ്റംസ്, അതുപോലെ തന്നെ കുറേ ഡ്രസ്സസ്, അങ്ങനെ പല സാധനങ്ങളും ഇവിടെയുണ്ട്. പിന്നെ അമ്പലത്തിലും ഞങ്ങൾ കയറിയില്ലായിരുന്നു. അമ്പലത്തിൻ്റെ രഥമൊക്കെ നമുക്ക് ഈ പോകുന്ന വഴിയിൽ കാണാം. അതുപോലെ തന്നെ ഞാൻ മുന്നേ മുരുടേശ്വര വീഡിയോ പറഞ്ഞ പോലെ ആ ഒരു ശിവലിംഗത്തിൻ്റെ ഒരു പാർട്ട് മഹാബലേശ്വരത്താണുള്ളത്. അപ്പോൾ ആ ശിവലിംഗമൊക്കെ ഇപ്പോഴും അവിടെ ആരാധിച്ച് പോരുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഗോകർണ ട്രിപ്പ്. ഈ ട്രിപ്പുമായിട്ട് സംബന്ധിച്ച് എന്തെങ്കിലും ഹെൽപ്പ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ പിങ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ ബൈ.